ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54 അധ്യായം 17 വാക്യം, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല, ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. യഹോവയുടെ ദാസന്മാരുടെ അവകാശവും എൻ്റെ പക്കൽ നിന്നുള്ള അവരുടെ നീതിയും ഇതുതന്നെയാകുന്നുവെന്ന് യഹോവ അരുളി ചെയ്യുന്നു. പുതിയ ഒരു പ്രഭാതം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്തിരിക്കുകയാണ്. ദൈവവചനം ഇന്ന് നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കയില്ല. ക്രിസ്തീയ വിശ്വാസത്തിൽ നാം ആയിരിക്കുമ്പോൾ ലോകത്തിൻ്റെതായ പല ബുദ്ധിമുട്ടുകളും ഭീഷണികളും പലപ്പോഴും നാം നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അടിയുറച്ച ദൈവവിശ്വാസം പല കോണുകളിൽ നിന്നും എതിർപ്പുകൾ നമുക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പലരും നമ്മെ കളിയാക്കിയിട്ടുണ്ട്, പലരും നമ്മെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, പലരും നമ്മെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെയൊക്കെ ഉറച്ച ദൈവവിശ്വാസത്തിൽ നിന്നുകൊണ്ട് നമുക്കേവർക്കും പറയുവാനായിട്ട് കഴിയണം, എനിക്ക് ആശ്രയിക്കുവാൻ ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ, ആ ദൈവത്തിന് നന്ദി. നമ്മുടെ ഓരോ നിമിഷങ്ങളും അപ്രകാരമായിരിക്കണം. സഭാപ്രസംഗിയുടെ പുസ്തകം 3 നാം വായിക്കുന്നുണ്ട്, ദൈവം പ്രവർത്തിക്കുന്നതൊക്കെയും ശാശ്വതമെന്ന് ഞാൻ അറിയുന്നു, അതിനോടൊന്ന് കൂട്ടുവാനും അതിൽ നിന്നൊന്ന് കുറപ്പാനും കഴിയുന്നതല്ല, മനുഷ്യർ തന്നെ ഭയപ്പെടേണ്ടതിന് ദൈവം അത് ചെയ്തിരിക്കുന്നു. 11:5 വാക്യം, കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവായി വരുന്നത് എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ സകലവും ഉണ്ടാക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികളെ നീ അറിയുന്നില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം വിശ്വസിക്കുന്ന ദൈവം സർവശക്തനാണ്. നമുക്ക് ആശ്രയിക്കുവാൻ ഇതിൽ പരം ഒരാശ്രയം വേറെ ഇല്ല. പല സാഹചര്യങ്ങളിലും ഒറ്റപ്പെടുത്തുമ്പോഴും ചരി നിൽക്കുവാൻ നമുക്കൊരിടമാണ് നമ്മുടെ ദൈവത്തിൻ്റെ ആ സന്നിധി. ഒരിക്കലൊരു അമ്മച്ചി, അമ്മച്ചിയുടെ കഥയുണ്ട്, ഒറ്റയ്ക്കായിരുന്നു അമ്മച്ചി താമസിച്ചുകൊണ്ടിരുന്നത്. അമ്മച്ചിയുടെ ദൈവവിശ്വാസത്തിലുള്ള ആ ഉറച്ച ദൈവവിശ്വാസത്തിലുള്ള ദൈവാശ്രയമാണ് ഇവിടെ എടുത്തു കാണിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് മുറി തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അമ്മച്ചി ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറയും, ദൈവമേ, എന്നെ കാത്തു സംരക്ഷിച്ചതിന് നന്ദി. ഉറക്കെ വിളിച്ചു പറയുന്നത്, നമുക്ക് പലപ്പോഴും ഉറക്കെ വിളിച്ചു പറയുവാൻ മടിയാണല്ലോ. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്നത് ഒരു നിരീശ്വരവാദിയാണ്. ഈ അമ്മച്ചി ദൈവത്തിന് നന്ദി പറയുമ്പോൾ അയാൾ മുറ്റത്തിറങ്ങി ദൈവമില്ലെന്ന് അയാളും ഉറക്കെ വിളിച്ചു പറയും. ഇതൊരു പതിവാണ്, പക്ഷെ അമ്മച്ചി തിരിച്ചൊന്നും പറയാറില്ല. ഒരു ദിവസം രാവിലെ പതിവ് പോലെ ദൈവത്തിന് നന്ദി ഇങ്ങനെ അർപ്പിക്കുമ്പോൾ സംസാരത്തിൻ്റെ ഒടുവിൽ ഇതുകൂടെ കൂട്ടിച്ചേർത്തു, ദൈവമേ, നാളത്തേക്ക് ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊന്നും ഇവിടെയില്ല, അവിടുന്ന് കനിയണമേ. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ അരിയും പച്ചക്കറികളുമായി ഒരു ചാക്ക് വീടിൻ്റെ തിണ്ണയിലുണ്ട്. പട്ടിണി കിടക്കുവാൻ അനുവദിക്കാതെ ഭക്ഷണം നൽകി എന്നെ അനുഗ്രഹിച്ച ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങ് പതിവിലും ഉറക്കെയാണ് ആ നന്ദി ദൈവത്തോട് വിളിച്ചു പറഞ്ഞത്. അത് കേട്ടപ്പോൾ അപ്പുറത്തെ നിരീശ്വരവാദി ഉറക്കെ പറഞ്ഞു, അപ്പോൾ മനസ്സിലായില്ലേ ദൈവമില്ലെന്ന്,
ഇന്നലെ രാത്രി ഞാനാണ് ആ സാധനങ്ങൾ അവിടെ കൊണ്ടുവച്ചത്. പ്രിയമുള്ളവരെ, കഥ കേൾക്കും ഇത്രയേ ഉള്ളൂ, പക്ഷേ നിരീശ്വരവാദികളിൽ കൂടെ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിന് നന്ദി പറയുവാനായിട്ട് കഴിയണം. അന്ന് അമ്മച്ചി മുട്ടുകുത്തി നിന്നാണ് ദൈവത്തോട് നന്ദി പറഞ്ഞത്. ദൈവം പ്രവർത്തിക്കുന്ന വഴികൾ എപ്പോഴും വ്യത്യസ്തമായിരിക്കും. അനുകൂല സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ നല്ല കാലമെന്നും പ്രതികൂലങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ മോശ സമയമാണെന്നും നാം ഒക്കെ വിലയിരുത്തുന്നുണ്ട്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ദൈവഹിതത്തിന് സ്വയം ഏൽപ്പിക്കപ്പെടുമ്പോൾ അവന് വിരോധമായി നിൽക്കുന്ന ഏതു സാഹചര്യത്തെയും എതിരിടുവാൻ അല്ലെങ്കിൽ അത് നേരിടുവാൻ ഒരു ദൈവകൃപ അവന് ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവഹിതത്തിന് വേണ്ടി, ദൈവ പദ്ധതി പ്രകാരം തൻ്റെ ഹിതത്തിന് വേണ്ടി ദൈവത്തിന് നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. അവനെല്ലായ്പ്പോഴും നമ്മളെ സംരക്ഷിക്കും. അതാണല്ലോ നമ്മുടെ വിശ്വാസം. 91 സങ്കീർത്തനം അതാണ് നമ്മോട് പറയുന്നത്, സിംഹത്തിന്മേലും അണലിന്മേലും നീ ചവിട്ടും. ജീവിതത്തിൽ ഉടനീളം ഇത്തരം പരീക്ഷണങ്ങളുണ്ട് പ്രിയമുള്ളവരെ. എന്നാൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളെ മെതിച്ചു കളയുവാനുള്ള ഒരു കൃപ കൂടിയാണ് ദൈവം നമുക്ക് തരുന്നത്. അതൊരു വലിയ സംരക്ഷണമല്ലേ? ഈ ലോകത്ത് ഒരു വലിയ സുരക്ഷിതത്വമല്ലേ? അവനെന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. ഇത്ര വലിയ ഒരു കരുതൽ എവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്? ഇതല്ലേ ദൈവത്തിൻ്റെ സുരക്ഷാ കവചമെന്ന് പറയുന്നത്? നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. 16 വാക്യം നാം വായിക്കുന്നുണ്ട്, തീക്കനലൂതി പണി ചെയ്ത് ഓരോ ആയുധം തീർക്കുന്ന കൊല്ലനെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു, നശിപ്പിപ്പാൻ സംഹാരകനെ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു. നമുക്കറിയാം, നെബൂഖദ്നേസർ രാജാവ് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുവാൻ വിസമ്മതിച്ച ആ വിശ്വസ്തരായ ചെറുപ്പക്കാർ, എബ്രായ ബാലന്മാരുടെ വിശ്വാസം പോലെ തീച്ചൂളയിൽ തള്ളിയിട്ടും അത്ഭുതകരമായ സംരക്ഷണം അവർക്കുണ്ടാവുകയാണ്. അതുകൊണ്ട് ഇത് രണ്ടും സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മുടെ ദൈവമാണ്. പ്രിയമുള്ളവരെ, ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഇന്നത്തെ ദിവസവും അത്ഭുതകരമായി അവൻ നമ്മെ നടത്തും. അവൻ്റെ സന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ചു കൊടുക്കാം. വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരായുധവും ഫലിക്കയില്ല എന്ന വിശ്വാസത്തോടെ ഈ പുതിയ ദിവസത്തെ നമുക്ക് വരവേൽക്കാം. ദൈവം ധാരാളമായി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.